വെൽക്കം ബാക്ക് ടു ഫത്തൂസ് കുക്കിംഗ്. എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഇതൊരു പാസ്ത റെസിപ്പിയാണ്. നമ്മളുടെ ചാനലിൽ 2 പാസ്തേൻ്റെ റെസിപ്പി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലെങ്കിൽ കാണണം. ആദ്യം നമുക്ക് 200 ഗ്രാം ചിക്കൻ ഒരു ബൗളിലോട്ട് ഇടാം. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടീസ്പൂൺ. ഈ ചിക്കൻ ബോൺലെസ് ആണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൺ എടുക്കാം, പക്ഷേ ബോൺലെസ് ആണ് നല്ലത്. ഇനി നമുക്ക് 2 ടീസ്പൂൺ തൈര് ഒഴിച്ചെടുക്കാം. പിന്നെ ഉപ്പ് ആവശ്യത്തിന്. ഇനി നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ പെപ്പർ പൗഡറും പിന്നെ 1 ടീസ്പൂൺ ചില്ലി പൗഡറും പിന്നെ 1 ടീസ്പൂൺ ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു 1/2 ലെമണിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്യാം പാനിലോട്ട് തന്നെ. ഇപ്പോൾ ബട്ടർ മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഒരു സ്മോൾ പീസ് മതിയാവും. ഇനി നമുക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് 1 സവാള ചെറിയ പീസായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ഗോൾഡൻ കളർ ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ സവാള റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രീൻ ചില്ലി 2 എണ്ണം സ്മോൾ പീസായിട്ട് കട്ട് ചെയ്ത. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ ടർമറിക് പൗഡർ, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ പെപ്പർ പൗഡറും പിന്നെ 3/4 ടീസ്പൂൺ ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ടൊമാറ്റോ പ്യൂരി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് 1 ടൊമാറ്റോ വേവിച്ച് തൊലി കളഞ്ഞ് മിക്സിയിൽ അടിച്ചതാണ്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് തിളച്ച് കുറുകി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് 1 ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത ചിക്കനും ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. ഷുഗർ നമ്മളെ എല്ലാ ടേസ്റ്റും കൂടെ ബാലൻസ് ചെയ്യാനാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം, പക്ഷെ നമ്മൾ കാണിച്ചില്ല അത്. ഇനി നമുക്ക് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പം എല്ലാം ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 1 ടീസ്പൂൺ കസൂരി മേത്തി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള കൊറിയാൻഡറും മിൻറ്റും. ഈ കസൂരി മേത്തി എന്ന് പറയുന്ന ഉലുവേൻ്റെ ലീവ്സ് ആണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇത് ബട്ടർ ചിക്കൻ്റെ ടേസ്റ്റുള്ളൊരു പാസ്തയാണ്. അപ്പോൾ ഇനി നമുക്ക് ഫ്രഷ് ക്രീം 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി, ഓപ്ഷനലാണ്. ഇത് ആഡ് ചെയ്താലാണ് നല്ല ടേസ്റ്റ് ആവുന്നത്. ഇതിന് പകരം കുറച്ച് കാഷ്യൂനട്ട് അരച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് 1.5 കപ്പ് പാസ്ത ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് വേവിച്ച പാസ്തയാണ് 1.5 കപ്പ്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഇപ്പോൾ നമ്മളുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. പക്ഷെ നമുക്ക് 2 മിനിറ്റ് ഒന്ന് അരച്ച് വെച്ച് കുക്ക് ചെയ്യാം, കാരണം അതിൻ്റെ ഗ്രേവിയൊക്കെ പിടിക്കാൻ. അപ്പോൾ നമ്മളുടെ പാസ്ത സർവ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാൻ നല്ല കളർഫുൾ അല്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? താഴെ കമൻറ്റ് ബോക്സിൽ പറയണേ. ഈ പാസ്ത കണ്ടാൽ തന്നെ വളരെ ടേസ്റ്റിയാണ്. നമ്മളെ ബട്ടർ ചിക്കൻ പോലെയൊക്കെയാണ് ടേസ്റ്റ്. അപ്പോൾ ബട്ടർ ചിക്കൻ ഇഷ്ടമല്ലാത്ത ആരും ഇല്ലല്ലോ. അപ്പോൾ ഇഷ്ടമുള്ളവർ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മളുടെ ചാനലിൽ നമ്മൾ മുമ്പ് 2 പാസ്ത വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ 2 ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത ആഴ്ച നമ്മൾ ഇതുപോലെ ടേസ്റ്റി റെസിപ്പി ആയിട്ട് വരുന്നതാണ്. സീ യു നെക്സ്റ്റ് ടൈം.